ഞാൻ പറയുന്നത് തെറ്റുണ്ടോ? ഇയാൾക്ക് ആക്രി കച്ചവടമായിരുന്നോ? ചുമ്മാ ഒരു കങ്കാരു. ഓ മുടിഞ്ഞ വെയിറ്റാ കേട്ടോ. ആ മോയല. ആ നീ വാ, ഇനിയോണ്ട് ഞാൻ കാണിച്ചു തരാം. ഇയാളൊക്കെ നല്ല സ്ഥലത്തോടെ എന്നടാ മിസ്റ്റർ സാമുവൽ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. ഇയാൾ ഊണ് കഴിക്കുന്ന പ്ലേറ്റ് വിത്തിയെ തൂക്കിയേക്കുന്നു. ഇയാൾ നിന്നോണ്ടാണോ കഴിക്കുന്നത്? അയാളെ എല്ലാം മനസ്സിലാക്കി. ഈ തെറ്റിയിൽ നിന്നൊക്കെ ഞാൻ പിന്തിരിപ്പിക്കും. എന്റെ മോന്റെ ഭാവി സുരക്ഷിത ഉറപ്പാണ്. ഇതെന്നാ മരുത്തോൻ അറിയോ? നീ ആരാ അനുമാനോ? എടാ വച്ച് ഈ സാധനങ്ങളൊക്കെ എന്റെ പറയുന്നത് നടക്കുന്നത്. ഞാൻ മിസ്റ്റർ സാമുവലിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കട്ടെ, എന്നിട്ട് മാറ്റിയാൽ മതി. എനിക്കാണ് വിശക്കുകയും ചെയ്യുന്നു. വിശപ്പ് പറഞ്ഞ പോലെ കഴിക്കണം. പക്ഷെ കഴിക്കണ രണ്ടെണ്ണം അടിക്കണം. അടിക്കണേ ഒന്ന് കുളിക്കണം. പുറത്തുനിന്ന് പൂട്ടിയിട്ടില്ലെങ്കിൽ തന്തപ്പടിയുടെ പണി പാളും.